हाई फ्रेंड्स इन नाम डिस्कूद UML यूनिफाइड मॉडलिंग लांग्वेज यूनिफाइड मॉडलिंग लांग्वेज ऑब्जेक्ट ओरियंटेड डिजाइन वेट यूस विश्वल मॉडलिंग लांग्वेज और सिस्टम डिजाइन एल फेसस रिक्वायरमेंट्स कैप्चरिंग डिजाइनिंग डिप्लॉयमेंट ई एल फेसस नमुक UML यूस पटू UML बिल्डिंग ब्लॉक्स मूं things relationships diagrams things abstraction of the UML model relationships express the type of relationship between UML elements diagrams it is the pictorial representation of static aspect behavioral aspect and management of different modules of the system things le naalayittu divide cheyittunde structural behavioral grouping annotational structural things that is a static part of UML model and behavioral things as the name itself are the dynamic parts of UML model grouping things organizational part of UML model annotational things explanatory part of UML model structural things le onnamathe element aanu class class ennu parayunnathu same attributes same relationship सें ऑपरेशन्स शेयर ऑब्जेक्ट और सैटे रिप्रसेंट क्लास यूस इन दिस एग्जांपल लोन अकाउंट इज द क्लास नेम टाइप अकाउंट नेम डेट रिलीज लोन अमाउंट दीज ऑल आर एट्रिब्यूट्स रिन्यू एक्सटेंड दीज ऑल आर ऑपरेशन्स और मेथड्स सेकंड वन इज एक्टिव क्लास दिस एक्टिव क्लास प्रेजेंटिंग ए थ्रेड ऑफ कंट्रोल इन द सिस्टम It can initiate control activity. നമ്മളിത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഒരു സിസ്റ്റത്തിൻ്റെ കൺകറൻറ്റ് ബിഹേവിയർ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ റെപ്രസെൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തിക്ക് ബോർഡർ ലൈൻസ് വെച്ചാണ് യൂസ് ചെയ്യുന്നത് നെക്സ്റ്റ് വൺ ഇൻ്റർഫേസ് എ കളക്ഷൻ ഓഫ് എക്സ്റ്റേർണലി വിസിബിൾ ഓപ്പറേഷൻസ് വിച്ച് സ്പെസിഫൈ എ സർവീസ് ഓഫ് എ ക്ലാസ് നമ്മളിതൊരു സർക്കിൾ വെച്ച് represent ചെയ്യും a circle attached to a class next one use case it defines a set of sequence of actions or a actor perform cheyna actions nammal ee use case vechittana represent cheya ellipse shape ilana nammal idu represent cheyunnathu next one is collaboration idu or interaction diagram aanu specify different use cases collaboration pala use cases galde collaboration specify cheyna or interaction diagram nammal dotted ellipse vechittana represent cheyanathu next one is component physical packaging of classes and interface or systemtinte replaceable part aanu component it is represented like this next one is node computational resource existing at runtime il exist cheyna oru resource idine processing capability undayikkum like server idu nammal cube with name aanu represent cheyanathu randamathe classification in things is behavioral things adil first one interaction ഇൻട്രാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മെസ്സേജ് മറ്റൊരു ഒബ്ജക്റ്റിനെ എക്സ്ചേഞ്ച് ചെയ്യാം രണ്ട് ഒബ്ജക്റ്റുകൾ വെച്ച് ഒരു സ്പെസിഫിക് പർപ്പസിന് വേണ്ടിയിട്ട് ഒബ്ജക്ട്സ് തമ്മിൽ മെസ്സേജസ് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻട്രാക്ഷൻ യൂസ് ചെയ്യുന്നത് അത് നമ്മൾ റെപ്രസെൻ്റ് ചെയ്യണത് എയറോ വിത്ത് നെയിം ഓഫ് ദി ഓപ്പറേഷൻ നെക്സ്റ്റ് വൺ സ്റ്റേറ്റ് മെഷീൻ സ്റ്റേറ്റ് മെഷീനിൽ ഓരോ സ്റ്റേറ്റസും ഒബ്ജക്റ്റിൻ്റെ ഒരു ലൈഫ് ടൈമിൽ ആ ഒബ്ജക്റ്റ് ഓരോ ഇവൻസിലും ഏതൊക്കെ സ്റ്റേറ്റിലൊക്കെയാണ് റീച്ച് ചെയ്യുന്നത് എന്ന് റെപ്രസെൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്റ്റേറ്റ് മെഷീൻ സ്റ്റേറ്റ്സ് എന്ന് പറയുമ്പോൾ വെയ്റ്റിംഗ് സ്റ്റേറ്റ് ആവാം റണ്ണിംഗ് സ്റ്റേറ്റ് ആവാം എക്സെട്ര നെക്സ്റ്റ് വൺ ഈസ് ഗ്രൂപ്പിംഗ് തിങ്സ് അതിൽ ഒരു എലമെൻ്റ് ഉള്ളൂ പാക്കേജ് organizes elements into package ഇതൊരു കൺസെപ്ച്വൽ തിങ്ങാണ്
exist only at the development time. Then next last one is annotational things. It is a note, explanatory element in UML models. അത് ഫോർമൽ ആവാം ഇൻഫോർമൽ ആവാം. ആ യു എം എൽ മോഡൽ എന്താണ് ഡിസ്ക്രൈബ് ചെയ്യുന്നത് എന്നതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ നൽകുന്ന ഒരു നോട്ട്. ദെൻ ദ സെക്കൻഡ് ബിൽഡിംഗ് ബ്ലോക്ക് ഈസ് റിലേഷൻഷിപ്പ്. റിലേഷൻഷിപ്പിൽ എലമെൻറ്റ്സ് തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റിലേഷൻഷിപ്പ് യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ ഈസ് അസോസിയേഷൻ. അതൊരു സ്ട്രക്ചറൽ റിലേഷൻഷിപ്സാണ്, ഒബ്ജക്ട്സ് തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ റെപ്രസെൻ്റ് ചെയ്യുന്നു. അത് വൺ ടു വൺ ആവാം, വൺ ടു മെനി ആവാം. അത് നമ്മൾ റെപ്രസെൻ്റ് ചെയ്യുന്നത് എയറോ വിത്ത് ഫിൽഡ് ഹെഡാണ്. നെക്സ്റ്റ് വൺ ഈസ് അഗ്രിഗേഷൻ. ഇറ്റ് റെപ്രസെൻറ്റ്സ് എ പാർട്ട് ഓഫ് റിലേഷൻഷിപ്പ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു കാറ് വീല്, ഈ വീല് കാറിന് യൂസ് ചെയ്യാൻ പറ്റും, ബട്ട് ഈ വീല് നമുക്ക് വേറെയും വെഹിക്കിൾസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും, കാറിന് മാത്രമല്ല. സോ വീൽ ഈസ് ആൻ ഇൻഡിപെൻഡൻറ്റ്. സോ ഈ കാറും വീലും തമ്മിലുള്ള റിലേഷൻ ഈസ് അഗ്രിഗേഷൻ. നെക്സ്റ്റ് വൺ ഈസ് കോമ്പോസിഷൻ. കോമ്പോസിഷൻ മീൻസ് അഗ്രിഗേഷൻ വിത്ത് സ്ട്രോങ് ഓണർഷിപ്പ് റിലേഷൻഷിപ്പ് ടു റെപ്രസെൻറ്റ് ദ കമ്പോണൻസ് ഓഫ് എ കോംപ്ലക്സ് ഒബ്ജക്റ്റ്. അത് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത് എ ലൈൻ വിത്ത് ഫിൽഡ് ഡയമണ്ട് ആണ്. ഇതൊരു എക്സാമ്പിൾ വെച്ച് പറയുകയാണെങ്കിൽ, ഒരു കാറ്, ഒരു സ്പെഷ്യൽ എൻജിൻ. ആ സ്പെഷ്യൽ എൻജിൻ ആ പർട്ടിക്കുലർ കാറിന് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. സോ ദെയർ റിലേഷൻഷിപ്പ് ഈസ് ഇൻ കോമ്പോസിഷൻ. നെക്സ്റ്റ് വൺ ഈസ് ജനറലൈസേഷൻ. അതൊരു പാരൻറ്റ് ചൈൽഡ് റിലേഷൻഷിപ്പാണ്. പാരൻറ്റ് മോർ ജനറലൈസ്ഡ് ആയിരിക്കും, ചൈൽഡ് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യലൈസ്ഡ് വേർഷൻ ആയിരിക്കും. ഇത് നമ്മൾ റെപ്രസെൻ്റ് ചെയ്യുന്നത് സബ് ക്ലാസ് ചൈൽഡ് ടു പാരൻറ്റ് ഒരു എയറോ ആണ്. ചൈൽഡ് സ്പെഷ്യലൈസ്ഡ് ആയിരിക്കും, പാരൻറ്റ് ജനറലൈസ്ഡ് ആയിരിക്കും. ദെൻ നെക്സ്റ്റ് വൺ ഈസ് ഡിപ്പെൻഡൻസി. ഡിപ്പെൻഡൻസി ഇൻ ദ സെൻസ് represents a relationship in which one element depends on another element. ഒരു എലമെൻറ്റിലെ എന്തെങ്കിലും ഒരു മാറ്റം നമ്മൾ വരുത്തി കഴിഞ്ഞാൽ അത് അടുത്ത എലമെൻറ്റിനെയും എഫക്റ്റ് ചെയ്യും. സോ ദേ ആർ ഇൻ ഡിപ്പെൻഡൻറ്റ്. ഇറ്റ് ഈസ് റെപ്രസെൻറ്റഡ് ആസ് ഡോട്ടഡ് ആരോ. ദ ലാസ്റ്റ് വൺ ഈസ് റിയലൈസേഷൻ. ഇറ്റ് ഈസ് ദ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ടു എലമെൻറ്റ്സ് ഇൻ വിച്ച് വൺ എലമെൻറ്റ് റിയലൈസസ് ബിഹേവിയർ സ്പെസിഫൈഡ് ബൈ ദി അതർ എലമെൻറ്റ്. ദെൻ ദ നെക്സ്റ്റ് വൺ ഈസ് യു എം എൽ ഡയഗ്രാംസ്. യു എം എൽ ഡയഗ്രാംസ് ആർ ദ കോമ്പിനേഷൻ ഓഫ് തിങ്സ് ആൻഡ് ദി റിലേഷൻഷിപ്പ്. യു എം എൽ ഡയഗ്രാംസ് ആർ ഗ്രൂപ്പ്ഡ് ഇൻ ടു ടു, സ്റ്റാറ്റിക് ഡയഗ്രാംസ്, ബിഹേവിയറൽ ഡയഗ്രാംസ്. സ്റ്റാറ്റിക് ഡയഗ്രാംസ് എന്ന് പറയുമ്പോൾ സ്റ്റാറ്റിക് ആസ്പെക്റ്റ് ആണ് റെപ്രസെൻ്റ് ചെയ്യുക. സ്റ്റാറ്റിക് ഇൻ ദ സെൻസ് സ്ട്രക്ചറൽ. ക്ലാസ് ഡയഗ്രാം, ഒബ്ജക്റ്റ് ഡയഗ്രാം, കമ്പോണൻ്റ് ഡയഗ്രാം, പാക്കേജ് ഡയഗ്രാം, ഇതെല്ലാം സ്റ്റാറ്റിക് ഡയഗ്രാംസ് ആണ്. നെക്സ്റ്റ് വൺ ഈസ് ബിഹേവിയറൽ ഡയഗ്രാംസ്. ഒരു സിസ്റ്റത്തിൻ്റെ ഡൈനാമിക് ആസ്പെക്റ്റിനെ റെപ്രസെൻ്റ് ചെയ്യാനാണ് ബിഹേവിയറൽ ഡയഗ്രാംസ്. യൂസ് കേസ്, സീക്വൻസ് ഡയഗ്രാം, സ്റ്റേറ്റ് ഡയഗ്രാം, കമ്മ്യൂണിക്കേഷൻ ഡയഗ്രാം, ആക്ടിവിറ്റി ഡയഗ്രാം, ഇതൊക്കെ ബിഹേവിയറൽ ഡയഗ്രാംസ് ആണ്. ഫസ്റ്റ് വൺ സ്റ്റാറ്റിക് ഡയഗ്രാംസിലെ ഫസ്റ്റ് വൺ ഒബ്ജക്റ്റ് ഡയഗ്രാം. ഒബ്ജക്ട്സിനെയും അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെയും റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒബ്ജക്റ്റ് ഡയഗ്രാം യൂസ് ചെയ്യുന്നത്. അതിൽ ഈ എക്സാമ്പിൾ എന്ന് പറയുന്നത് ഒരു ഓർഡർ മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൻ്റെ ഒബ്ജക്റ്റ് ഡയഗ്രാം ആണ്. ഇതിൽ കസ്റ്റമർ ഈസ് ആൻ ഒബ്ജക്റ്റ്. ആ ഒബ്ജക്റ്റ് അടുത്ത മൂന്ന് ഒബ്ജക്റ്റുകളാണ് ഒ വൺ ഓർഡർ, ഒ ടു, ഒ ത്രീ. ദെൻ സ്പെഷ്യൽ ഓർഡർ, സ്പെഷ്യൽ നോർമൽ ഓർഡർ, ദീസ് ഓൾ ആർ ഒബ്ജക്ട്സ്. ദ കണക്ഷൻസ് ബിറ്റ്വീൻ ദീസ് ഒബ്ജക്ട്സ് ഈസ് കോൾഡ് റിലേഷൻഷിപ്പ്. സോ ദ സെറ്റ് ഓഫ് ഒബ്ജക്ട്സ് ആൻഡ് ദയർ റിലേഷൻഷിപ്പ് ഈസ് റെപ്രസെൻറ്റഡ് യൂസിങ് ഒബ്ജക്റ്റ് ഡയഗ്രാം. നെക്സ്റ്റ് വൺ ഈസ് ക്ലാസ് ഡയഗ്രാം. ക്ലാസ് ഡയഗ്രാത്തിൽ
different classes UML model ile different classes um avare interfaces collaboration interaction relationship between the classes ide ellam represent cheyan venditana class diagrams use cheyanadu oru systemtinte static design e capture cheyan class diagram use cheyum സാധാരണ ഇത് യൂസ് ചെയ്യുന്നത് ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് മോഡലിംഗ് സിസ്റ്റത്തിലാണ്. ഈ എക്സാമ്പിളിൽ എംപ്ലോയി, ഫുൾ ടൈം എംപ്ലോയി, പാർട്ട് ടൈം എംപ്ലോയി ഇതൊക്കെ ഓരോ ക്ലാസ്സസാണ്. ആ ക്ലാസ്സസിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഒരു ക്ലാസ്സിൽ എംപ്ലോയി ഇസ് ദ ക്ലാസ് നെയിം, നെയിം ആൻഡ് സ്റ്റാർട്ടഡ് ഇസ് ദ ആട്രിബ്യൂട്ട്സ്, എംപ്ലോയി സെറ്റ് നെയിം, സെറ്റ് സ്റ്റാർട്ടഡ് ദീസ് ഓൾ ആർ മെത്തേഡ്സ്. സോ ദി ക്ലാസ്സസ് ആൻഡ് ദ റിലേഷൻഷിപ്പ് കൺസിസ്റ്റ് ഓഫ് എ ക്ലാസ് ഡയഗ്രാം. Next one is component diagram. Component diagram shows organization and dependencies among set of components. Component diagramil componentsum avaru thammulla relationships ni irikkum relationship association idinella represent cheyyanana components. Ee figure il idu oronum oro components aanu. Oro componentsum each other they are related, they are dependent. ഇതിൽ കൊടുത്തിരിക്കുന്ന ഓരോ എയറോസിൻ്റെ കണക്ഷൻസും ഓരോ കമ്പോണൻറ്റും എങ്ങനെയൊക്കെ മറ്റേതുമായിട്ട് റിലേറ്റ് ആയിട്ടുണ്ട് എന്ന് കാണിക്കുന്നതാണ്. ലൈബ്രറി മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൻ്റെ ഒരു കമ്പോണൻറ്റ് ഡയഗ്രാമാണിത്. നെക്സ്റ്റ് വൺ ഈസ് പാക്കേജ് ഡയഗ്രാം. പാക്കേജ് ഡയഗ്രാം ഷോസ് dependencies between packages thammulla dependency show cheyan venditte adayathu packages um avade elements indim oru organization represent cheyan venditte use case diagrams um class diagrams okke organize cheyan venditte nammal ee package diagrams use cheyarund ee example represent cheynathu oru composition of a business aanu idu ee oro packages um ordering is dependent with this accounting and this same ordering is dependent with the shipping. So this arrow shows their dependency between them. Next one is deployment diagram. Deployment diagram is the pictorial representation of configuration of runtime processing nodes and the components associated with them. Runtime processing nodes എന്ന് പറയുന്നത് മിക്കപ്പോഴും സെർവേഴ്സാണ്. അതായത് സെർവേഴ്സും അതുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന കമ്പോണൻസിൻ്റെയും ഒരു കോൺഫിഗറേഷൻ റെപ്രസെൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡിപ്ലോയ്മെൻറ്റ് ഡയഗ്രാം. ഇത് ഈ എക്സാമ്പിളിൽ ഓരോ ബോക്സസും ഓരോ സെർവേഴ്സാണ്. ഈ ഓരോ സെർവേഴ്സിൻ്റെയും അവിടെ ഓരോന്നും എങ്ങനെ അസോസിയേറ്റ് ചെയ്തിരിക്കുന്നു എന്ന് കാണിക്കുന്നതാണ് ഈ ഡിപ്ലോയ്മെൻറ്റ് ഡയഗ്രാം. ഇത്ര നേരം നമ്മൾ സ്റ്റാറ്റിക് ഡയഗ്രാംസാണ് ഡിസ്കസ് ചെയ്തത്. നെക്സ്റ്റ് വൺ ഈസ് ബിഹേവിയറൽ ഡയഗ്രാം. ബിഹേവിയറൽ ഡയഗ്രാമിൽ ഫസ്റ്റ് വൺ ഈസ് യൂസ് കേസ് ഡയഗ്രാം. യൂസ് കേസ് ഡയഗ്രാം നമ്മൾ യൂസ് ചെയ്യുന്നത് സിസ്റ്റത്തിൻ്റെ റിക്വയർമെൻറ്റ്സ് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. യൂസ് കേസ് ഡയഗ്രാമത്തിൽ യൂസ് കേസസ് ഉണ്ടാവും, ആക്ടേഴ്സ് ഉണ്ടാവും, അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവും. യൂസ് കേസ് ഡയഗ്രാമത്തിൽ ആക്ടർ എന്ന് പറയുന്നത് ആ സിസ്റ്റുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നത് ആരാണോ അവരാണ് ആക്ടർ. യൂസ് കേസ് എന്ന് പറയുന്നത് ആ ആക്ടറും സിസ്റ്റം തമ്മിലുള്ള ഇൻട്രാക്ഷൻ, സീക്വൻസ് ഓഫ് ഇൻട്രാക്ഷനെയാണ് യൂസ് കേസ് എന്ന് പറയുന്നത്. ഇതിനൊക്കെ റെപ്രസെൻറ്റ് ചെയ്യാനാണ് യൂസ് കേസ് ഡയഗ്രാം. ഈ എക്സാമ്പിൾ എന്ന് പറയുന്നത് ഒരു ബാങ്ക് ATMൻ്റെ ഒരു യൂസ് കേസ് ഡയഗ്രാം ആണ്. കസ്റ്റമർ, ATM ടെക്നീഷ്യൻ, ബാങ്ക്, ദീസ് ഓൾ ആർ ആക്ടർ. ബാങ്ക് ATM ഈസ് ദ സിസ്റ്റം. ചെക്ക് ബാലൻസ്, ഡെപ്പോസിറ്റ് ഫണ്ട്, വിഡ്രോ ക്യാഷ്, ട്രാൻസ്ഫർ ഫണ്ട് ഇതൊക്കെ അതിൻ്റെ ആക്ഷൻസാണ്. സോ ഓരോ കസ്റ്റമേഴ്സും ഓരോ ആക്ടറും ഈ സിസ്റ്റവുമായിട്ട് എങ്ങനെ ഇൻട്രാക്ട് ചെയ്യുന്നു എന്നതാണ് ഈ ആക്ഷൻസിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വൺ ഈസ് സീക്വൻസ് ഡയഗ്രാം. സീക്വൻസ് ഡയഗ്രാം റെപ്രസെൻറ്റ് ഒബ്ജക്റ്റ് ഇൻട്രാക്ഷൻ വിത്ത് റെസ്പെക്ട് ടു ടൈം. ടൈം ഓർഡറിങ് ഓഫ് മെസ്സേജസ് ആണ് ഇവിടെ ഡിഫൈൻ ചെയ്യുന്നത്.
interaction modeling of real time system okke ee sequence diagram helpful aanu. ഈ എക്സാമ്പിൾ എന്ന് പറയുന്നത് ഫുഡ് ഓർഡറിംഗ് സിസ്റ്റം ആണ്. കസ്റ്റമർ, ക്യാഷ് കൗണ്ടർ, ഫുഡ് കൗണ്ടർ. കസ്റ്റമർ ആദ്യം ഒരു ഓർഡർ പ്ലേസ് ചെയ്യും. അറ്റ് ദാറ്റ് ടൈം ദ കസ്റ്റമർ ക്യാഷ് കൗണ്ടർ ഈസ് ആക്റ്റീവ് ഇൻ ദാറ്റ് സെക്ഷൻ. ദെൻ ദ കസ്റ്റമർ പേ ദ മണി. ആഫ്റ്റർ ദാറ്റ് ദ ക്യാഷ് കൗണ്ടർ ഗിവ് ദ റിട്ടേൺ ഓർഡർ കൺഫർമേഷൻ. ദെൻ ദാറ്റ് ടൈം ദ ക്യാഷ് കൗണ്ടർ വിൽ give an order for the preparation at food counter. Finally, the food counter will serve the order for the customer. So the actions are happening sequence wise. Next one is collaboration or communication diagram. Collaboration diagram is a type of interaction diagram represent object interaction and how they are linked together. It emphasizes the structural organization of objects that send and receive message. ഒരു മെസ്സേജ് സെൻഡ് ചെയ്താൽ അതിനുള്ള റിസീവ് മെസ്സേജും ഈ ഡയഗ്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഇത് ഒരു സ്റ്റുഡൻറ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൻ്റെ എക്സാമ്പിളാണ്. ലോഗിൻ സിസ്റ്റത്തിൽ സ്റ്റുഡൻറ്റ് ലോഗിൻ ഫോം ഫിൽ ചെയ്തു. ഓതൻറ്റിക്കേഷൻ സിസ്റ്റം ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റുഡൻറ്റ് ഡാറ്റാബേസിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്യും. തിരിച്ച് സ്റ്റുഡൻറ് ഡാറ്റാബേസ് റിട്ടേൺ ആക്സസ് റിപ്ലൈ ആയിട്ട് ഓതൻറ്റിക്കേഷൻ സിസ്റ്റത്തിന് കൊടുക്കും. സോ ദർ ഈസ് എ സെൻഡ് ആൻഡ് റിസീവ് മെസ്സേജ് സിസ്റ്റം. നെക്സ്റ്റ് വൺ ഈസ് സ്റ്റേറ്റ് ചാർട്ട് ഡയഗ്രാം. ഇറ്റ് ഷോസ് സ്റ്റേറ്റ്സ്, ട്രാൻസിഷൻ, ഇവൻറ്റ്സ് ആൻഡ് ആക്ടിവിറ്റീസ് ആൻഡ് സിമിലർ ടു സ്റ്റേറ്റ് മെഷീൻ റെപ്രസെൻറ്റേഷൻ. റിയാക്റ്റീവ് സിസ്റ്റംസ് ഒക്കെ മോഡൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. ഓരോ സ്റ്റേറ്റിലും എന്തൊക്കെയാണ് നടക്കുന്നത് എന്നാണ് ഈ സ്റ്റേറ്റ് ചാർട്ട് ഡയഗ്രാം റെപ്രസെൻ്റ് ചെയ്യുന്നത്. ഇതിൽ നാല് സ്റ്റേറ്റ്സ് ആണുള്ളത്: പ്ലാസ്മ, വാട്ടർ വേപ്പർ, ലിക്വിഡ് വാട്ടർ, ഐസ് ഓർ ഫ്രോസ്റ്റ്. ഐസ് മെൽറ്റ് ചെയ്യുമ്പോൾ ലിക്വിഡ് സ്റ്റേറ്റിലേക്ക് വരുന്നു. ലിക്വിഡ് വേപ്പറൈസ് ആകുമ്പോൾ വേപ്പർ സ്റ്റേറ്റിലേക്ക് പോകും. സോ ഈ ഡയഗ്രത്തിൽ നിന്ന് ഓരോ ആക്ഷൻസും കഴിയുമ്പോൾ, ഓരോ സ്റ്റേറ്റിൽ നിന്നും ഓരോ റിലേഷൻഷിപ്പ് കഴിയുമ്പോൾ ഏത് സ്റ്റേറ്റിലേക്കാണ് പോകണതെന്ന് കാണാൻ പറ്റും. ദ നെക്സ്റ്റ് വൺ ഈസ് ആക്ടിവിറ്റി ഡയഗ്രാം. ആക്ടിവിറ്റി ഡയഗ്രാം ഈസ് എ സ്പെഷ്യൽ ടൈപ്പ് ഓഫ് സ്റ്റേറ്റ് ചാർട്ട് ഡയഗ്രാം. ഇൻ ദ സ്റ്റേറ്റ് ചാർട്ട് ഡയഗ്രാം ഇറ്റ് ഈസ് എ ട്രാൻസിഷൻ ബിറ്റ്വീൻ ദ സ്റ്റേറ്റ്. ബട്ട് ഇൻ ആക്റ്റീവ് ഡയഗ്രാം ഇറ്റ് ഈസ് എ ട്രാൻസിഷൻ ബിറ്റ്വീൻ ആക്ടിവിറ്റി ടു ആക്ടിവിറ്റി. ഇറ്റ് എംഫസൈസ് ഓൺ ഫ്ലോ കൺട്രോൾ എമംഗ് ഒബ്ജക്ട്സ്. ഒരു ആക്ടിവിറ്റിൽ നിന്ന് മറ്റൊരു ആക്ടിവിറ്റിയിലേക്കുള്ള ഫ്ലോയാണ് ഈ ഡയഗ്രത്തിൽ റെപ്രസെൻ്റ് ചെയ്യുന്നത്. ഈ ഫിഗറിൽ ഈസ് എൻ എക്സാമ്പിൾ ഫോർ പ്രോസസ്സിംഗ് ഇമെയിൽ. ഫസ്റ്റ് ഓപ്പൺ മെയിൽ, ഇറ്റ് ഈസ് ദ ആക്ടിവിറ്റി ദാറ്റ് ഹാപ്പനിങ് ഫസ്റ്റ്. അതിനുശേഷം ആ മെയിൽ ഇമ്പോർട്ടൻ്റ് ഉള്ളതാണോ ജങ്ക് ആണോ എന്ന് ചെക്ക് ചെയ്യുന്നു. ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ റീഡ് മെയിൽ, ദാറ്റ് ഈസ് ദി അനദർ ആക്ടിവിറ്റി. ജങ്ക് ആണെങ്കിൽ ഡിലീറ്റ് മെയിൽ, ദാറ്റ് ഈസ് ദി അനദർ ആക്ടിവിറ്റി. So this is the activity diagram representing flow control among objects. Then the next one is UML tools. UML tools namukku UML diagrams okke design cheyan vendite valare adhigam useful aanu. Namukku pala sthalangalil idu available aanu. Angane idu chalpa free aayittu kittum, open source aayirikkum. Angane kittanadil കുറച്ച് യു എം എൽ ടൂൾസിൻ്റെ എക്സാമ്പിൾസാണ് ഇതെല്ലാം. റാഷണൽ റോസ് എൻ്റർപ്രൈസ്. റാഷണൽ റോസ് എൻ്റർപ്രൈസ് എന്ന് പറയുന്നത് ഒരു ഐ ബി എം സോഫ്റ്റ്വെയർ ആണ്. അതിൽ യു എം എൽ സപ്പോർട്ടൊക്കെ ഇൻക്ലൂഡഡ് ആണ്. ഇത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം സപ്പോർട്ട് ചെയ്ത് വിൻഡോസിൽ മാത്രമാണ് റാഷണൽ റോസ് എൻ്റർപ്രൈസ് സപ്പോർട്ട് ചെയ്യാം. നെക്സ്റ്റ് വൺ ഈസ് റാഷണൽ സിസ്റ്റം ഡെവലപ്പർ. എക്ലിപ്സ് ബേസ്ഡ് ടൂൾ ഫോർ ഐ ബി എം സോഫ്റ്റ്വെയർ. യു എം എൽ ടൂൾസിനെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ടൂളാണ് റാഷണൽ സിസ്റ്റം ഡെവലപ്പർ. ദെൻ നെക്സ്റ്റ് വൺ ഈസ് ടെലിലോജിക് റാപ്സോഡി. അതെന്ന് പറയുന്നത് മോഡലിംഗ് എൻവയോൺമെൻറ്റ് ബേസ്ഡ് ഓൺ യു എം എൽ വിഷ്വൽ ഡെവലപ്മെൻറ്റ് എൻവയോൺമെൻറ്റ് ഫോർ സിസ്റ്റം എഞ്ചിനീയർ ആൻഡ് സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സ്. സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സിനും സിസ്റ്റം എഞ്ചിനീയേഴ്സിനൊക്കെ യു എം എൽ ബേസ്ഡ് എൻവയോൺമെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ടെലിലോജിക് റാപ്സോഡി എന്ന് പറഞ്ഞ
ഒരു ടൂൾ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇറ്റ് ഈസ് യു എം എൽ ഓർ സിസ് എം എൽ ബേസ്ഡ് മോഡൽ ഡ്രിവൺ ഡെവലപ്മെൻറ്റ് ടൂൾ ഫോർ റിയൽ ടൈം ഓർ എംബഡഡ് സിസ്റ്റം ഫോർ ഐ ബി എം സോഫ്റ്റ്വെയർ. ദെൻ ബോർലാൻഡ് എൻ്റർപ്രൈസ് ആറ്റിസൻ സ്റ്റുഡിയോ മൈക്രോസോഫ്റ്റ് വിഷ്വോ ദീസ് ഓൾ ആർ അതർ എക്സാമ്പിൾസ് ഫോർ യു എം എൽ ടൂൾസ്. ദിസ് ബോർലാൻഡ് ടുഗദർ ഈസ് എ പ്രൊഡക്റ്റ് ഫ്രം ബോർലാൻഡ്. ഇറ്റ് ഇൻ്റഗ്രേറ്റ്സ് ജാവ ഐ ഡി ഇ വിത്ത് യു എം എൽ മോഡലിംഗ് ടൂൾ. ഇൻ എൻ്റർപ്രൈസ് ആർക്കിടെക്ച് ഇറ്റ് ഈസ് ദ വിഷ്വൽ മോഡലിംഗ് ആൻഡ് ഡിസൈൻ ടൂൾ ബേസ്ഡ് ഓൺ ഒ എൻ ജി യു എം എൽ. ഒ എൻ ജി യു എം എൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒബ്ജക്റ്റ് മാനേജ്മെൻറ്റ് ഗ്രൂപ്പ്. മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ബിസിനസ് ആൻഡ് ഓർഗനൈസേഷൻസിലാണ്. മൈക്രോസോഫ്റ്റ് വിഷ്വോ ഈസ് എ ഡയഗ്രാമിംഗ് ആൻഡ് വെക്ടർ ഗ്രാഫിക്സ് അപ്ലിക്കേഷൻ ആൻഡ് ഇസ് പാർട്ട് ഓഫ് മൈക്രോസോഫ്റ്റ് ഓഫീസ് ഫാമിലി. ഇതൊക്കെയാണ് യു എം എൽ ടൂൾസ്. താങ്ക് യു.